ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഏറെയുള്ള ക്ഷേത്രമായ ശബരിമലയിൽ ഭക്തർ അനാചാരങ്ങളിൽ വീണു പോകരുതെന്ന് തന്ത്രി കണ്ഠരര് രാജീവരര്. മാളികപ്പുറത്ത് ക്ഷേത്രത്തിൽ തുണി കഷ്ണം എറിയുന്നതും തേങ്ങ ഉരുട്ടുന്നതും വിശ്വാസത്തിന്റെ ഭാഗമല്ല. ഭക്തരുടെ ഇരുമുടിക്കെട്ടിൽ പ്ലാസ്റ്റിക് ഒഴിവാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാളികപ്പുറം ദേവീക്ഷേത്രത്തിന്റെ മുകളിൽ നിമിഷം തോറും വന്നു വീഴുന്നത് ഒട്ടേറെ തുണിക്കഷ്ണങ്ങളാണ്. വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവൃത്തിയെന്നാണ് ഭക്തരുടെ പക്ഷം. പക്ഷേ അങ്ങനൊരു വിശ്വാസത്തെക്കുറിച്ച് ക്ഷേത്രം തന്ത്രിക്ക് പോലും അറിയില്ല. വസ്ത്രങ്ങൾ ക്ഷേത്രത്തിന് മുകളിലേക്ക് എറിയുന്നതും ഇങ്ങനെ തേങ്ങ ഉരുട്ടുന്നതും ഇവിടുത്തെ ആചാരമല്ല, അനാചാരമാണ്. ഗുരുസ്വാമിമാർ മുതൽ കുഞ്ഞു മാളികപ്പുറങ്ങൾ വരെയാണ് ക്ഷേത്രത്തിന് ചുറ്റും നാളികേരം ഉരുട്ടുന്നത്. എന്നാൽ ഈ പ്രവൃത്തിയിലെ ആചാരം എന്തെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ഇതൊന്നും ആചാരത്തിൻ്റെ ഭാഗമല്ല. ആരെങ്കിലും ഒരാൾ വന്ന് കാണിക്കും, ബാക്കിയുള്ളവരൊക്കെ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടുപോകും. അനാചാരമായിട്ട് അത് മാറിയിരിക്കുക. തേങ്ങ ഉരുട്ടി ഒരു വഴിപാടേ അല്ല. പിന്നെ പട്ടുമെടുത്ത് ശ്രീകോവിലിന് മുകളിലോട്ട് എറിയുക, അതൊരു ആചാരമേ അല്ല, അത് തികച്ചും തെറ്റാണ്. പിന്നെ മഞ്ഞപ്പൊടി കൊണ്ടുവന്നാൽ ആ ശ്രീകോവിലിന് ചുറ്റും വിതറിയിടുക, മണിമണ്ഡപത്തിൽ ഭസ്മം കൊണ്ട് എല്ലാടും ചുറ്റും വിതറിയിടുക, ഇതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. മാളികപ്പുറം ക്ഷേത്രത്തിന് ചുറ്റും മഞ്ഞൾപ്പൊടി വിതറുന്നതും മണിമണ്ഡപത്തിൽ ഭസ്മം വിതറുന്നതും മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഒപ്പം ഇരുമുടിക്കെട്ടിലെ പ്ലാസ്റ്റിക് പദാർത്ഥങ്ങൾ ഒഴിവാക്കണമെന്നും ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നു. പ്ലാസ്റ്റിക് കുപ്പിയിലെ പനിനീരും കർപ്പൂരവും ഒഴിവാക്കണമെന്ന് തന്ത്രി പറഞ്ഞു. ഇരുമുടിക്കെട്ടിൻ്റെ അകത്തെ പ്ലാസ്റ്റിക് മാലിന്യം കംപ്ലീറ്റ് ഒഴിവാക്കണം. ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കുത്തിനിറച്ച ഇപ്പം വരുന്നത്. ഇവർ കൊണ്ടുവരുന്ന ഈ സാധനമൊന്നും നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്നതുമല്ല. ഏതാ ഈ പരനീര് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടൊന്നും അതൊന്നും ഉപയോഗിക്കാറുമില്ല, കളയുകയേ ഉള്ളൂ. പ്ലാസ്റ്റിക് മാലിന്യം ശബരിമല കാടുകളിൽ വൻ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, സന്നിധാനം.